മോരുകറിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ച് വെള്ളുള്ളി, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, പച്ചമുളക്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനു വേണ്ടി 1 ഗ്ലാസ് തൈര് വേണം. 1 ഗ്ലാസ് തൈര് മിക്സിയിലേക്ക് വെച്ച് കൊടുക്കാം. 1 ഗ്ലാസ് തൈരിന് 1 ഗ്ലാസ് വെള്ളം വേണം. നമുക്ക് 1 ഗ്ലാസ് വെള്ളം വെച്ച് കൊടുക്കാം. 1 ഗ്ലാസ് വെള്ളം വെച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. 3 ടീസ്പൂൺ വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടായിട്ട് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക്, വെള്ളുള്ളി മിക്സ് ചെയ്തതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മോര് ഒഴിച്ച് കൊടുക്കാം. മോര് ഒഴിച്ചാൽ പിന്നെ തിളക്കാൻ പാടില്ല. ഒഴിച്ചാൽ പിന്നെ തിളക്കാൻ പാടില്ല. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കാം. ഇത് തിളക്കാൻ പാടില്ല. അതിന് മുമ്പായിട്ട് സ്റ്റൗ ഓഫായി കളയണം. ഇതിപ്പോൾ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ മോരുകറി റെഡി ആയിട്ടുണ്ട്. മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കണം. അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരാം. എല്ലാവർക്കും ബൈ.